എൻജിൻ മാത്രമായിട്ട് വലിയൊരു ഏരിയ തന്നെ ഉൾപ്പെടില്ല. അപ്പം ഇതാണ് നമ്മുടെ എൻജിൻ്റെ ടോപ്പ് വ്യൂ. ഇതൊരു ആർട്ടിഫ്ലെക്സ് എൻജിനാണ്. ആർട്ടിഫ്ലെക്സ് എൻജിനൊക്കെ എന്താണെന്ന് കൂടുതൽ പറയാൻ പോയാൽ വളരെ കൂടുതൽ ടെക്നിക്കലായി പോകും. അതുകൊണ്ട് ഞാൻ ആ ഒരു ഏരിയയിലേക്ക് കിടക്കുന്നില്ല. ഭയങ്കര ശബ്ദമാണ് ഇവിടെ. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്ത സമയത്ത് കുറേ ശബ്ദം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് അത്ര ഫീൽ ചെയ്യാത്തത്. അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ ഇതെന്നല്ല, ഏതൊരു എൻജിനാണെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുറച്ച് ശബ്ദം കേൾക്കില്ലേ, അത്ര മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെയും. പക്ഷേ ഇത് കുറച്ച് വലിയ എൻജിനായതുകൊണ്ട് കുറച്ച് കൂടുതൽ ശബ്ദം ഉണ്ടെന്ന് മാത്രം. ഇതുപോലെ താഴേക്ക് ഇനിയും ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. പക്ഷേ ഇതുപോലെ ഒരുപാട് ഇൻപുട്സ് എൻജിനിലേക്ക് പോകുന്നുണ്ട്, ഫ്യൂവൽ പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. സെയിം അവിടെ നിന്ന് കുറേ ഇൻപുട്സ് പുറത്തേക്കും വരുന്നുണ്ട്. അതിൻ്റെ കുറേ പൈപ്പുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ ഏകദേശം നമ്മൾ മിഡിൽ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞു. 2 പ്ലാറ്റ്ഫോം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജിനിൻ്റെ ഒരു സ്ട്രക്ചർ അവസാനിക്കാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ടത് പിസ്റ്റൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.